കനിയാന്ന് ആങ്ങള മാർക്കൊക്കെ വീര്യ ഉമ്മാന്റെ എംബ്രി ബോളാന്ന് പഠിക്കുന്ന വലിയതോ സ്ഥലത്താന്ന് അൽഹംദുലില്ലാ പഠിക്കണ്ടല്ലോ അല്ലേ ഹൈറ് അടക്കത്ത് നടക്കുന്ന മോളെ നിന്നെ ഒതുക്കത്തിൽ കഥയിലെ റാണിയാക്കാം അത് കഴിഞ്ഞോളപ്പം ജീവിച്ച് തീർത്താല് ഭൂമിയിലെ സ്വർഗം ഞാൻ പൊരയിലാക്കും കൽക്കണ്ട കനിയെ കരളിന്റെ കഷ്ണെ ഉമ്മാന്റെ മരുമോളായി പോരുന്നു നീ ഞാനൊച്ച മോന നാദാഴ്ചന്നാന്ന് വലിയില്ല കുടിയില്ല ചൊത്തയല്ല പണി നല്ല ചോറ ഒരു മുറി പീടിയ ഉമ്മാന്റെ പൊര